ഹലോ എവരിവൺ, ലോങ് ടൈം അല്ലേ. ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായി ഒരു വീഡിയോ എങ്കിലും ഇട്ടിട്ട്. എനിക്കെന്തോ പറ്റി, എനിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ കാര്യമായിട്ട് ഒരു പ്രശ്നവുമില്ല. ഞാൻ വീഡിയോ ഇടാഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അങ്ങനൊന്നും ഇപ്പം ലൈഫിൽ അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും നടക്കുന്നില്ല. ഞാനിങ്ങനെ എന്തുവാ, എല്ലാ മനുഷ്യരെയും പോലെ ഇങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കുന്നു, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്. ഫസ്റ്റ് ഓഫ് ഓൾ, എനിക്ക് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം ഒരു ദിവസം നടന്നാലേ എനിക്കൊരു വീഡിയോ അന്നതേ കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് ഒരു കാര്യമില്ല, എല്ലാ ദിവസവും വീഡിയോ ഇടണമല്ലോ എന്നുള്ള ആ ഒരു പ്രഷറിൻ്റെ പുറത്ത് ചവറ് പോലെ വീഡിയോ ഉണ്ടാക്കിയിടാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസത്തേക്ക് അങ്ങ് ഒരു ഗ്യാപ്പിട്ട് നിൽക്കുന്നത്. പിന്നെന്താ, നമ്മുടെ ചാനലൊക്കെ തുടങ്ങിയിട്ട് ഒരു കൊല്ലം കഴിഞ്ഞു. ഞാൻ അതുപോലും അറിഞ്ഞില്ല സത്യത്തിൽ. ഞാൻ ആരാണ്ട് മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞ ഒരു കൊല്ലം അങ്ങണ്ടായത്. കഴിഞ്ഞ കൊല്ലം, അതായത് 2018 March 1 ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ഒരു വീഡിയോയുടെ പബ്ലിഷ് ബട്ടൺ ഞെക്കുന്നത്. എല്ലാം ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു കൊല്ലം പോയത് അറിഞ്ഞില്ല കേട്ടോ. പെട്ടെന്ന് അങ്ങ് പോയ പോലെ എനിക്ക് തോന്നി. എൻ്റെ ഇടയ്ക്ക് ഒരു 80 വീഡിയോ ചെയ്തു. അത്ര വലിയ ആനയായിട്ടുള്ളതൊന്നും ഇല്ല ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. എന്നാലും എന്നെ സംബന്ധിച്ചോളം ഒരു മടിയൻ എന്നുള്ള നിലയ്ക്ക് അത്യാവശ്യം ഉണ്ട്. ഒരു 80 വീഡിയോ എന്ന് പറയുമ്പം അത്യാവശ്യമുണ്ട്. പിന്നെ കുറേ നാളിടയ്ക്ക് ബ്രേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആ വീഡിയോ സ്ഥിരമായിട്ട് ഇടാത്ത കാര്യം എന്ന് പറയുന്നത്, അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും ഇല്ല. ഇപ്പം ആദ്യമൊക്കെ എനിക്ക് ആദ്യം ഞാൻ ഈ നഗരത്തിലോട്ട് വന്നു കഴിഞ്ഞപ്പം ഇവിടെ ആദ്യം അങ്ങോട്ട് സെറ്റിലാവാനുള്ള ഒരു ഇതും, പിന്നെ കാണുന്നതെല്ലാം പുതിയ കാര്യങ്ങൾ, പുതിയ ആൾക്കാരെ പരിചയപ്പെടുന്നു. അതുകൊണ്ട് ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു എനിക്കെന്നും. കുറച്ചൊക്കെ നാൾ കഴിഞ്ഞപ്പം ഇപ്പം ഏകദേശം ഒരു കൊല്ലം ആയില്ലേ. ഞാനിപ്പോൾ സിറ്റി ആയിട്ട് അങ്ങ് യൂസ്ഡ് ആയി. എല്ലാ ദിവസവും രാവിലെ എണീച്ച് കുളിച്ച് നനച്ച് ബസ് കയറി കോളേജിൽ പോകുന്നു, അവിടെ ഇരിക്കുന്നു, അതേപോലെ തന്നെ തിരിച്ചു വരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ ഹാപ്പനിങ് ആയിട്ട് ഒന്നും ഇല്ലെന്നേ. എനിക്ക് തന്നെ തീരെ ഇൻട്രസ്റ്റിംഗ് അല്ലെന്നേ. ഇപ്പം ഞാൻ ചിരിച്ച് കളിച്ച് നടന്നിട്ട് അടിച്ചു പൊളിച്ച് അവസാനം വീഡിയോ ഇടാൻ മറന്നു പോകുന്നൊന്നും ഇല്ല. അതുകൊണ്ടല്ലേ ഗ്യാപ്പ് എടുക്കുന്നത്. ഒരു അടിച്ചുപൊളിയില്ല, വെറുതെ കോളേജിൽ പോവുക, വീട്ടിൽ വരുമ്പോൾ റോബോട്ടിൻ്റെ കൂട്ട്, രാവിലെ എണീക്കുക, പോവുക, വരിക, റൂമിൽ ഇങ്ങനെ ഇരിക്കുക, പിന്നെ പിറ്റേ ദിവസം പോവുക, തിരിച്ചു വരിക, അത് തന്നെ പരിപാടി. അല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഞാൻ അത്ര വെറുതെ വീഡിയോ ഇടാത്തതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കുക. ആ സമയം കൊണ്ട് ഞാനിപ്പം ചെറിയൊരു പുതിയ വീഡിയോ ഉണ്ടാക്കാനായിട്ടുള്ള സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലോഗൊന്നുമല്ല കേട്ടോ. ഞാൻ പുതിയ കുറച്ച്, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പുതിയ കുറച്ച് സംരംഭങ്ങളും ഒക്കെ തുടങ്ങുന്നതിനെ കുറിച്ച്. അപ്പോൾ ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയുള്ളൊരു സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല പ്രൊഡ്യൂസറൊക്കെ വേണം. അതൊക്കെ ശരിയായി കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അങ്ങനെയൊക്കെ പോകുന്നു. അതായത് കുറച്ച് ദിവസമായിട്ടുള്ള ഈ എഴുത്തായിരുന്നു കുറച്ച് ദിവസമായിട്ടുള്ള എൻ്റെ മെയിൻ പരിപാടി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ വേറൊരു റീസൺ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബിനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ട് അതിൽ നിന്നെടുത്ത പരസ്യം കൊണ്ട് കുറച്ച് കാശുണ്ടാക്കി അതുകൊണ്ടൊരു ജീവിതം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല എനിക്ക്. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഭയങ്കര റെസ്ട്രിക്റ്റഡ് ആയിരിക്കും. നമുക്കിപ്പം ഒരു ദിവസം വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാലും നമുക്ക് പറ്റത്തില്ല. എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി ഇട്ടേ പറ്റത്തുള്ളൂ. കാരണം എങ്കിലും നമ്മുടെ മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ചോളം എനിക്കിപ്പം ഇപ്പോഴത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് എനിക്കിപ്പം ഇന്ന് വീഡിയോ വേണ്ട, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കിട്ടുന്ന എനിക്കും നിങ്ങൾക്കും കിട്ടുന്ന മെയിൻ അഡ്വാൻസ് എന്ന് പറയുന്നത്, എല്ലാ ദിവസം കണ്ട ചപ്പും ചവറും എല്ലായിരുന്നു കാണേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇതൊക്കെ ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കുമില്ല. എന്തെങ്കിലും നല്ല എന്തെങ്കിലും സംഭവങ്ങൾ വരുമ്പം മാത്രം ഞാൻ വീഡിയോ ഉണ്ടാക്കി ഇടാറുള്ളൂ. പിന്നെ വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ യൂട്യൂബിനെ കാണുന്നതെന്ന് എൻ്റെ ഒരു ഇത് വെച്ച് കാഴ്ചപ്പാട് വെച്ചിട്ട്, ഇതൊരു എൻ്റെ ഒരു വീഡിയോ ഡയറി പോലെയാണ്. ചിലരൊക്കെ ഈ എന്തെങ്കിലും എല്ലാ ദിവസവും നടന്ന കാര്യങ്ങൾ ഒരു ക്യാമറയ്ക്ക് അകത്ത് റെക്കോർഡ് ചെയ്ത് വെക്കാറുണ്ട് ചിലരൊക്കെ. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതുപോലൊരു സംഭവമുള്ളൂ. പക്ഷെ ഞാനെല്ലാം ആൾക്കാരെ കാണിക്കുന്നു എന്നുള്ള, ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാരെ കാണിക്കുന്നേ ഉള്ളൂ. മാത്രമല്ല ഒരു ക്ലൗഡ് സ്റ്റോറേജ് ഒക്കെ പോലെയാണ് ഞാൻ യൂട്യൂബിനെ കാണുന്നത്. എനിക്ക് തന്നെ പിന്നെ ഒരു 10-20 കൊല്ലം കഴിയുമ്പം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യൂട്യൂബ് എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീഡിയോസൊക്കെ ഇരുന്ന് കാണാമല്ലോ. അത് വേറൊരു കാര്യം. അങ്ങനെയുള്ള എനിക്ക് അത്ര വലിയ ഇതുകൊണ്ട് വലിയ മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും കണ്ടിട്ടല്ല ഞാൻ യൂട്യൂബിലേക്ക് വന്നതെന്നും. ഞാനങ്ങനെ ഇപ്പോൾ കുറച്ച് നാൾ വീഡിയോ ഇടുന്നില്ലെന്ന് കഴിഞ്ഞാൽ യൂട്യൂബ് നിർത്തുമോ നിർത്തിപ്പോയെന്നൊന്നും ഇല്ല. ഞാനിവിടെ ഒക്കെ തന്നെ ഉണ്ട്. ഒരു ഗ്യാപ്പ് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ലൈഫ് ഇങ്ങനെ നീണ്ടു വന്ന് കിടക്കും. ഇനി എത്ര ആയിരം വീഡിയോകൾ ചെയ്യാൻ കിടക്കുന്നു. ദൈവം സഹായിച്ച് നല്ല ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ. അതൊക്കെയാണ് ഇപ്പം മെയിനായിട്ടുള്ള ഈ വീഡിയോ ഇടാത്ത ഈ ഗ്യാപ്പിനുള്ള കാരണങ്ങൾ. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എല്ലാ സമയം നമുക്ക് ഒരേപോലെ പീക്ക് ടൈം അല്ലല്ലോ. എനിക്ക് ആദ്യത്തെ ഇപ്പോൾ എറണാകുളത്തോട് വന്ന ആ ഒരു കുറച്ച് നാൾ നല്ല അടിച്ചുപൊളി സന്തോഷവും ആദ്യത്തെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ജീവിതം പഴയപോലെയായി. പഴയപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം ഭയങ്കര ഈ തിരക്കിനോടൊത്ത് എൻ്റെ ജീവിതം അങ്ങ് സെറ്റായി.
സത്യം പറയാമല്ലോ, ഞാനിവിടെ ബി ബി എക്ക് ജോയിൻ ചെയ്യും, ഞാൻ ബി ബി എക്ക് ചേർന്നതിന് ശേഷം ഇപ്പൊ കുറച്ച് നാൾ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല. ഞാൻ ബി ബി എടുക്കാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ കുറിച്ച് തന്നെ ഒരു വലിയ ധാരണ ഒന്നുമില്ലായിരുന്നു. എന്നെ കൊണ്ട് എന്തോ പറ്റുന്നോ, എന്റെ കഴിവ് എന്താണെന്നോ ഒന്നും എനിക്ക് ഒരു ധാരണ ഇല്ലായിരുന്നു. ഇനി അങ്ങനെ ഈ കോഴ്സ് തീർത്തിട്ട് വേണം മറ്റെന്തെങ്കിലും ഒക്കെ പഠിക്കാനായിട്ട് പോവാൻ, എനിക്ക് താല്പര്യമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാൻ. പിന്നെ ഇവിടെ തന്നെ എറണാകുളത്ത് തന്നെ ഞാൻ എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ട്. ഒരു ചെറിയ ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്തതിനെക്കുറിച്ച് എനിക്ക് ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ ആയി വരുമ്പോഴത്തേക്ക് ലൈഫ് കുറച്ചും കൂടെ അടിപൊളിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് സത്യത്തിൽ എൻ്റെ ഒരു ലൈഫ് ജേണിയാണ് ഈ ചാനൽ എന്ന് പറയുന്നത്. ഇപ്പം എനിക്ക് 18 വയസ്സായി, ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം ഒരു 10-40 വയസ്സായാലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. അത് തന്നെയാണ് ഞാനും ഉദ്ദേശിക്കുന്നത്, ജീവിതം കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒപ്പിയെടുക്കുക, എൻ്റെ ലൈഫ് ഒരു ഡയറി കുറിപ്പ് പോലെ ഒപ്പിയെടുത്ത് വയ്ക്കുക. എന്തായാലും ഞാൻ ആക്റ്റീവ് ആവുന്നതായിരിക്കും, കുറച്ച് ലൈഫ് കുറച്ചും കൂടെ ഒന്ന് ഇൻട്രസ്റ്റിംഗ് ആവട്ടെ. പിന്നെ പുതിയ എന്തെങ്കിലും പ്രോജക്റ്റുകളിൽ ഏർപ്പെടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് വരും. ഇതിപ്പോൾ വെറുതെ റൂമിൽ വരെ ഇരിക്കുക, രാവിലെ കോളേജിൽ പോവുക, ഇതൊക്കെ തന്നെ ഉള്ളൂ. കുറച്ചും കൂടെ പ്രൊഡക്റ്റീവായിട്ടുള്ള ലൈഫ് ആകുമ്പോഴത്തേക്കും എല്ലാം ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്ര നേരം നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ഇത് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ലൈഫിൽ ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാം. മാത്രമല്ല ഇത് അത്ര എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ലായിരുന്നു. ബാക്കിയുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുന്നതിനെ അപേക്ഷിച്ച് തീരെ എൻ്റർടൈൻമെൻറ്റ് ഇല്ല. ഞാൻ ഇവിടെ വെറുതെ ഇരുന്ന് എൻ്റെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആരോടെങ്കിലും പറയണമല്ലോ. അപ്പോൾ ശരി, ഞാൻ അത്ര വലിയൊരു ഗ്യാപ്പ് എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ലൈഫ് ഒന്ന് ട്രാക്കിലാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ കുറച്ച് നാളായിട്ട്, ആ ഒരു പഴയ ട്രാക്കിലാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. അത് കഴിയുമ്പോഴത്തേക്കും തന്നെ വീഡിയോകളൊക്കെ വന്ന് തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി, ബൈ.